നമസ്കാരം, സ്റ്റാറ്റിക് സ്പോർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലുള്ള ഇന്ത്യൻ പ്ലേയേഴ്സിനെ വെച്ചുള്ള ഒരു ലൈനപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനപ്പിന് വേണ്ടി ചൂസ് ചെയ്യുന്നത് 4-4-2 ഫോർമേഷനാണ്. ഗോൾ കീപ്പറായിട്ട് കഴിഞ്ഞ സീസണിൽ ഗോൾഡൻ ഗ്ലോ നേടിയ പ്രക്ഷുഭ ഗിൽ തന്നെയാകും ഉണ്ടാവുക. ലെഫ്റ്റ് ബാക്കായിട്ട് നിഷു കുമാറും റൈറ്റ് ബാക്കായിട്ട് ഹർമൻജോത് കാഫയും സെൻട്രൽ ബാക്കായിട്ട് ഹോർമി പാമും ബിജോയും ആകും ഉണ്ടാവുക. അടുത്തതായി മധ്യനിരയിലോട്ട് വരുമ്പോൾ ലെഫ്റ്റ് വിങ്ങറായിട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ ആദ്യത്തെ സൈനിങ് ആയ ബ്രൈസ് മെറാൻഡയാകും ഉണ്ടാവുക. റൈറ്റ് വിങ്ങറായിട്ട് ഇന്ത്യൻ ന്യൂസിൽ എന്നറിയപ്പെടുന്ന സഹൽ അബ്ദുൽ സമദ് ആകും ഉണ്ടാവുക. സെൻട്രൽ മിഡായിട്ട് ജീക്സൺ സിംഗും പുട്ടിയയും ആകും ഉണ്ടാവുക. അടുത്തതായി ഫോർവേഡിലോട്ട് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും പുതിയ സൈനിങ് ആയ വിദ്യാസാഗർ സിംഗും KP രാഹുലും ആകും ഉണ്ടാവുക. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലൈനപ്പ്. ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളൊന്നും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തേക്കുക. കായിക രംഗത്തെ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സ്റ്റാറ്റിക് സ്പോർട്സ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.